ഇതാണ് ഈന്തുമ്മന ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ടാവും ഇതിന്റെ പൊടി കൊണ്ടാണ് നമ്മൾ ഈന്തുമ്പടി ഉണ്ടാക്കുന്നത് ഞാൻ ഇത് പല പ്രാവശ്യമായിട്ട് ഇതിന്റെ പൊടി ഉണ്ടാക്കിയിട്ട് കട്ട് മാറ്റി അതിന്റെ പൊടി ഉണ്ടാക്കുന്ന ഇത്തിരി പ്രോസസ് കൂടുതലാണ് ആ പിടി നമ്മൾ അതിന്റെ കൂടെ എന്താ കറി ഉണ്ടാക്കുന്നത് ബീഫ് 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 ഒലത്തിയതും കൂടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം മിക്സ് ചെയ്യുവാണ് ഒലത്തിയതല്ല കേട്ടോ ബീഫും പിടിയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുക അത് എന്താണ് ഇന്ന് ഓണം ഉണ്ടാക്കിയത് ഗിഫ്റ്റ് വന്നിട്ടുണ്ടോ ആരാ അയച്ചു തന്നെ തങ്ക കുലിസിന് ഇത് ഏതമ്മയാ അയച്ചു തന്നെ അമ്മമ്മ തങ്ക കുലിസിന്റെ അമ്മമ്മ നമ്മുടെ സൂപ്പർ നാച്ചുറൽ ഫാമിലിയിലെ അമ്മമ്മയാ തങ്ക കുലിസിന് അയച്ചു തന്നതാ ഏ മിടുക്കി തങ്കക്കൊലിസിന്റെ അമ്മമ്മ അയച്ചു തന്ന ഇതാണ് ഈന്തുംപൊടി വണ്ടൂരുള്ള വീഡിയോയും കാണുന്നു വേഗം പൊളിക്കാൻ കൊച്ചു അങ്ങനെ പല രീതിയിൽ ഇത് പൊളിക്കാൻ നോക്കൂല്ലേ ഒരു കായുണ്ട് ആ കാവുണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന പൊടി ഇത് ഭയങ്കര പാടില്ല ഉണ്ടാക്കിയെടുക്കാൻ ഈ പൊടി ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ എവിടെയാളൂ ഇവിടുന്നാണ് ഞങ്ങൾക്ക് ഓരോരുത്തരും മേടിച്ചു തരാമെന്ന് പറയുന്നത് ഇത് ഭയങ്കര മരുന്നാണ് ഇതൊരു ഔഷധമാണ് എത്ര പാക്കറ്റ് ഒരു പാക്കറ്റ് എടുത്താ പോരെ ഇപ്പം ഇല്ല രണ്ട് പാക്കറ്റ് വേണ്ടി വരും രണ്ട് പാക്കറ്റ് ഇത് ഭയങ്കര ഔഷധമാണ് നിങ്ങൾക്ക് പിടി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് അമ്മമ്മ ഇത് നമുക്ക് അയച്ചു തന്നതാണ് ഉമ്മയോട് പറഞ്ഞു ഉമ്മി ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു ആ കൊച്ചു കുഴച്ചു അത് ചൂടുവെള്ളത്തിനകത്തിട്ട് വേണം കുഴക്കാൻ തങ്കത്തിന്റെ മുടി ഉണങ്ങിയ ചൂടുവെള്ളം ഒഴിക്കണം ചൂടുവെള്ളം അല്ലാതെ നേരത്തെ ചൂടുവെള്ളത്തിലൂട്ടി പൊടി ഇട്ടാൽ നിങ്ങളുടെ കൈ കൊള്ളത്തില്ല അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കുഴക്കാം ചൂടുവെള്ളമാണ് നോക്കട്ടെ ഇറക്കില്ല ചൂട് ചൂടാ അമ്മ നോക്കട്ടെ അതിനകത്ത് ഉപ്പിടണ്ട് ഉപ്പിട്ട് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാ അല്ലേ ചൂടാ നല്ല ചൂടാ ഇത് നമുക്ക് ഉരുട്ടി എടുക്കുന്ന പരുവത്തില്ല കൊച്ചുമ്പോഴും ഡ്രസ്സിലെല്ലാം ആയല്ലോ ഇതും പൊടി അപ്പൊ തീരെ ആയില്ല എല്ലാം പോയി കാറുകുത്ത് കല്യാണത്തിന് പത്തിരിക്കേറ്റ വെള്ളം ഒഴിച്ച് കൊഴിക്കേല ചൂട് വെള്ളത്തിൽ പൊടി ഇടുവാ ചെയ്യുന്നേ അതിനകത്തുള്ളതെല്ലാം നമ്മൾ എടുത്തു മുഴുവൻ എടുത്തു ഒന്നാലും കുടുംബം എല്ലാം ഒന്ന് തട്ടിക്കൊടി നീടും അത് കുടുംബം പതി ഓമരാമ കണ്ടിട്ടുണ്ടോ ഈന്തുംപൊടി ഈന്തുംപൊടി അത് ഞങ്ങളുടെ സൂപ്പർ നാച്ചുറൽ ഫാമിലിയിലുള്ള ഒരു അമ്മമ്മ അയച്ചു തന്നതാ ജൂബിലി പ്രേമ എന്നാ പേര് ഈന്തുംപന കണ്ടിട്ടുണ്ട് ഈന്തുംപന അതിന്റെ കായുടെ പൊടി അത് ഇനി ആ ഉരുട്ട് തങ്കക്കൊലുസ് ഉരുട്ടുമല്ലോ ഓമനാമ്മ ഇത് കണ്ടിട്ടേ ഇല്ലേ ഏ ആ ചൂടാണേ വണ്ടൂര് വണ്ടൂരോ ആ അവിടുന്ന് പുള്ളിക്കാരി വടക്കഞ്ചേരിക്കായിട്ട് ആണോ അണ്ടാരി വീട്ടിലേക്ക്
അടച്ചു വെച്ചേര്, ഇനി അത് അടച്ചു വെച്ചിരിക്കണം കുറച്ചേരം. പുക വരുമ്പോ അടച്ചു വെക്കണോ? ആ, ഈ പുക കളയരുത്, അതിനകത്ത് തന്നെ പുക നിക്കണം, എന്നാലേ അത് ശരിക്ക് വേവത്തുള്ളൂ. ആ ഇല്ല, അടച്ചു വെച്ചു അടച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് ഉരുട്ടണം കേട്ടോ, അത് അവലോസ് കൊണ്ട് ഉരുട്ടുന്ന പോലെ ഉരുട്ടണം. ഇത് നമ്മുടെ പഴയ പകിട പോലെ. പകിട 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 12. ഇതാരാ ഈ കാക്കരി പീക്കിരി ഉണ്ടാക്കി വെച്ചേക്കുന്നേ? അത് കൊച്ചുമ്പി ഉണ്ടാക്കി വെച്ചേക്കുന്നേ. കൊച്ചുമ്പി അത്രയും കാക്കരി പീക്കിരി അല്ല, ഇച്ചിരി കൂടെ വലുതായിട്ട് ഉണ്ടാക്കണം കേട്ടോ. തങ്കം ഉണ്ടാക്കിയുണ്ടോ വലുത്? തങ്കം വലുതുണ്ടാക്കിയാണ്ടോ? ആ, വെരി ഗുഡ് കൊച്ചുമ്പ. ജൂബിലി അമ്മമ്മയുടെ ഈ മീൻകുമ്പിടി ഉണ്ടാക്കാൻ കാരണം ഇത്രയും ദിവസം കെട്ടിട്ട് കാത്തു വെച്ചിട്ട് ഇന്ന് കാതുകുത്ത് കല്യാണമാണ്. ആരുടെ? തകത്തിന്റെ കുറിച്ചുണ്ട്. ഇത്രയും പിടി ഇത്രയും കഴിക്കുമ്പോ മതിയോ? ആ, അത് മതി. ഇത് വേവിക്കും ഇപ്പൊ. ആ, ഉരുള മറ്റേ പിടിക്ക്, നമ്മുടെ കോഴി പിടിക്ക്. ആ, ഇത് ഇങ്ങനെയാ വെക്കുന്നത്. ഇതിന്റെ പിടി അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പിടിയോ? കോഴിപ്പിടിയോ? ആ, അതും ബുദ്ധിമുട്ടാ. തിന്നുന്ന പോലെ ഇരിക്കില്ല കാര്യങ്ങൾ. തിന്നുന്ന പോലെ ഇരിക്കില്ല കാര്യങ്ങൾ. ഇത് ഞാനും കഴിച്ചിട്ടില്ല. ഇതെനിക്ക് ഇത് തന്നിട്ട് നമ്മുടെ ജൂബിലി എന്ന് പറഞ്ഞ പുള്ളിക്കാർക്ക് തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാനും ഇത് കഴിച്ചിട്ടില്ല, പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ആളിനെ കണ്ടിട്ടില്ല. എനിക്ക് ഇന്നിപ്പോ ഇവിടുന്ന് പോകുമ്പോ വണ്ടൂര് പോയിന്ന് ചക്കവറുത്ത് കൊണ്ടുവന്നു, കാവറുത്ത് കൊണ്ടുവന്നു, എന്തെല്ലാം വറുത്ത് കൊണ്ടുവന്നു. അതോ? അത് ചൊറിയനൊന്നുമല്ല, അത് നമ്മളെ എടുക്കാൻ കണ്ടോ. എന്ത് കോൺസെൻട്രേറ്റ് ചെയ്ത ഇവര് ഇത് ചെയ്യുന്ന ണ്ടോ? നീളത്തിൽ പിരിച്ച് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ അവർ അതുപോലെ ഉണ്ടാക്കിയുണ്ട്. ഇച്ചിരിയുടെ തടി വേണമെന്നുള്ളതേ ഉള്ളൂ. ആ, തടിയിലുണ്ടാക്കി. വെരി ഗുഡ്. ആ, വെരി ഗുഡ്. എവിടെ? അല്ലേ, തങ്ക ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാ. ഉപ്പിട്ടാണോ? ഉപ്പിന്റെ ടേസ്റ്റ് ആണോ? നല്ലാണോ? ഇതിപ്പോ അതിനകത്ത് സ്റ്റീം വരാൻ തുടങ്ങിയോ? ഇല്ലല്ലേ. അവിടെല്ലാം അപ്പച്ചട്ടിയും വെച്ചല്ലോ. നിങ്ങൾ എന്താ ഇനി ഇതേല് ചെയ്യുന്നത്? കൊച്ചു പണി ചെയ്യണം. അമ്മ വീഡിയോ എടുക്കണ്ടേ? അമ്മ കാണിച്ചു തന്നെ. ഓമനാമ്മയാണ് ഇറച്ചിക്കറി ഉണ്ടാക്കിയത്. അപ്പൊ ഓമനാമ്മ ഇറച്ചിക്കറി എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് പറഞ്ഞേരെ. ഈ ഓമനാമ്മയുടെ ഇറച്ചിക്കറി നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും കോമുള്ളിയും എല്ലാം കൂടെ നല്ലോണം വഴുത് കഴിഞ്ഞപ്പോ കുക്കറിനകത്തിട്ട് വെളിച്ചെണ്ണയും ചുരുപ്പും ചില കമ്പൂന്നാരി വെളുത്തുള്ളി ഇഞ്ചി മോപൊടിയും എല്ലാം കൂടെ പെരട്ടി ആവി വെച്ചു അടപ്പ വെച്ച് വേവളർത്തി കാരണം വെച്ച് കഴിഞ്ഞ് കൊണ്ടുവന്ന് വാങ്ങി കൊണ്ടു വന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളി കൂടെ വഴുത്തി വഴുതി കഴിഞ്ഞ് പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതും കൂടെ വഴുത്തി എണ്ണയിലിട്ട് എണ്ണയിലിട്ട് വഴുത്തി കഴിഞ്ഞ് കരിയ ഒന്നെ അത് പറ്റില്ലേ വഴുത്തി കഴിഞ്ഞ് ഈ ഇറച്ചി അതിലോട് രണ്ട് തക്കാളിയും കൂടെ വഴുത്തി ചാറായപ്പോ രണ്ട് തക്കാളിയും ഇട്ടു പിന്നെ മല്ലിച്ചപ്പ് വഴുത്തി ഞാൻ മാറ്റി വിട്ടായിരുന്നു അത് ഇപ്പൊ കുറഞ്ഞിട്ടു അത് എന്നിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കായവും ജീരപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് എന്ത് വാങ്ങി വെട്ടി ഇപ്പൊ ചാറിന് പിടിക്ക് പിടിക്ക് ചാറ് വേണം പറഞ്ഞിട്ട് ഇപ്പൊ ചാറാക്കി വാങ്ങി വെച്ചിരിക്കുക ഇനി അതിലോട്ട് പിടിയിടാൻ പോവാണു അപ്പം ഇതാണ് വേവിച്ച വേവിച്ച ഈണ്ടും പിടി നമ്മള് നമ്മള് എന്താ പറയാ പകിട പകിട പോലെ പിടിച്ച് ഇന്തുംപിടി ഇതാണ് പകിട എന്ന് പറയാൻ ഒക്കത്തില്ല ഇത് ഇത് വിരലിന്റെ കുഞ്ഞു വിരല് കുഞ്ഞു വിരലിനെ പോലെ ഇരിക്കുന്നു പകിട എന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ ഇരിക്കും അതുകൊണ്ട് കുഞ്ഞു വരല് അവര് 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 പിടിച്ച അതാണ് വരല് അവരുണ്ടാക്കി തേങ്ങ വറുത്തരച്ചതാണ് വെളുത്തുള്ളിയും ജീരകവും നെഞ്ചീരവും തേങ്ങയും എല്ലാം കൂടെ വറുത്തരച്ചതാണ് ഇത് അപ്പൊ ഈ തേങ്ങ വറുത്തരച്ചത് ഒന്ന് കടുവ് ഇറക്കും കടുവ് ഇറത്തിട്ട് അതിനകത്തേക്ക് പിടിയിടും പിടിയിട്ടിട്ടാണ് ബീഫ് കറി ആയിട്ട് മിക്സ് ചെയ്ത് പിന്നെ വേവിക്കുന്നത് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് അല്ലേ കരിയാപ്പില കടുക് പൊട്ടിയതിനു ശേഷം ആ വറുത്തരച്ചെല്ലാം കൂടെ ഇടും അല്ലേ അതിനകത്ത് തേങ്ങയും തേങ്ങയും ജീരകവും തേങ്ങീരകവും വീണ്ടും പിടി ഉരുട്ടാനുള്ള വെള്ളത്തിൽ തിളച്ച വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പിട്ടാണ് വെള്ളം തിളപ്പിച്ചത് കേട്ടോ എന്നിട്ടാണ് ഇതിലിട്ട് ഒഴിച്ച് കുട്ടിയത് അപ്പൊ എല്ലാം ത്വരേ പോലെ ഉപ്പായിരിക്കും കറക്റ്റ് ഉപ്പായിരിക്കും മാഡം ഉപ്പുണ്ടോ കറക്റ്റ് ആയിട്ടുണ്ട് ഇതെല്ലാം വേറെ കുട്ടിങ്ങനെ പുഴുങ്ങിയാലും ശരിയാവും നമ്മൾ ചൂടുകാലത്ത് ഇടാനില്ലേ വേറെ കൊടുത്തില്ല എല്ലാം കൂടെ കട്ടയാവും ഉരുണ്ടിങ്ങനെ കട്ടിയായിട്ടിരിക്കും ഞാൻ കണ്ടിട്ടുണ്ട് അത് ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ പൊടി ആക്കുന്ന എങ്ങനെയാണ് ഞാനത് കേട്ടിട്ടുമുണ്ട് അറിയാവുന്നവര് കമന്റ് ചെയ്യുക ഇതെങ്ങനെയാണ് ഈ ഇന്തുംപൊടി ഉണ്ടാക്കുന്നത് എന്നുള്ളത് അറിയാവുന്ന ആൾക്കാര് കമന്റ് ചെയ്യുക നമുക്കേ അറിയാൻ മേലാതാവും എനിക്ക് മറ്റേ പിടി നമ്മുടെ കോട്ടയം പിടി നല്ല പിടി വേണ്ട ആ പിടിക്ക് നല്ല പിടിയായിട്ട് എന്തൊരു നല്ല ടേസ്റ്റാ പൊട്ടിക്കാൻ പറ്റില്ല ഉണ്ടോ എല്ലാം വേറെ വേറെ വണ്ണുണ്ടോ ഇത് സ്റ്റീം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വേറെ കിട്ടിയത് ഇല്ല ഇനി ഇപ്പൊ നമ്മുടെ ഈ ഇറച്ചിക്കറി കൊണ്ട് മിക്സ് ചെയ്യണം ഓമനാമ്മയുടെ ബീഫ് കറി പിന്നെ ഒരു രക്ഷയില്ല ഇഷ്ടപ്പെട്ട കറിയാ ഞാൻ അതാ വെച്ചത് ഒഴിക്കാതെ വഴുത്തി പക്ഷെ സത്യത്തിന് പറഞ്ഞു അടപ്പേ കടന്ന് വേറെവിടെയായി ഇറക്കി ഓമനാമ്മ ഉണ്ടാക്കിയ ബീഫ് കറി എന്തോരം പേരുണ്ടാക്കിയെന്നറിയോ ആ ഒത്തിരി പേരുണ്ടാക്കി എനിക്ക് മെസ്സേജ് അയച്ചു ആ ഫേസ്ബുക്കില് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി പേരെനിക്ക് അയച്ചു തന്നു അപ്പൊ അങ്ങനെ പിടി കഴിഞ്ഞു പിടിയും ആഹാഹാ
അങ്ങനെ ഈന്തും പിടി റെഡിയായി. ഓ ദിസ് ലുക്സ് യമ്മി. കണ്ടു കൊച്ചിമ്മി കണ്ടു ഇനി തങ്കത്തി മുത്ത് കണ്ടു. എങ്ങനെയുണ്ട്? അടിപൊളി. ആഹാ, വൻ ഡെക്കറേഷൻ ഒക്കെ നടത്തി. ഇന്നും കുട്ടിയോ? സൂപ്പർ. കൊച്ചു ഊതിയിട്ട് കഴിച്ചു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഞാനിതിന് പേര് പറയുന്നില്ല. ജോയിച്ചാൻ ഒരു പേര് പറഞ്ഞേ. അതിനകത്ത് വടിപടി പോലെ കിടക്കുന്നുണ്ട് ഒരു സാധനം. വടിപടി പോലെ കിടക്കുന്ന ചേമ്പ്. ഞാൻ തിന്നു നോക്കില്ലായിരുന്നു. ആ തിന്നു നോക്കി. എന്താ സാധനം? എന്താ വിളിക്കുന്നു? അതിന്റെ പൊടിയാ. എങ്ങനെ ഈ പൊടി ഉണ്ടാകുന്നെന്നുള്ളത് അറിയത്തില്ല. ഇത് നമ്മുടെ സൂപ്പർ നാച്ചുറൽ ഫാമിലിയില് ഒരു സബ്സ്ക്രൈബർ ഒരു അമ്മച്ചി അയച്ചു തന്നതാ. എങ്ങനെയുണ്ട് കുച്ചമ്പ? എങ്ങനെയുണ്ട്? നല്ലാണോ? ഇഷ്ടപ്പെട്ടോ? ആഹാ, നീ